ഗ്രാമഹൃദയങ്ങൾ, രോമാഞ്ചമണിയുന്ന നീലവയലുകൾ, പുഞ്ചിരി പൂശിയ പഞ്ചാരമണലുകൾ, ഓലമേഞ്ഞ കൊച്ചോലക്കുടിലുകൾ, പ്രകൃതിയുടെ തുടുത്ത കപോലങ്ങളിൽ വികാരനിർഭരത, ഒരു ഗ്രാമസന്ധ്യയാണത്. ശോകാത്മകമായ ഒരു ഗാനത്തിൻ്റെ ലയങ്ങൾ. പെൺമരീചികൾ കൊണ്ടു ഭാഗിയ കർമ്മചൈതന്യമണ്ഡലം, ഞെക്കി ഞെക്കി പിഴിഞ്ഞു ജഞ്ചോര നക്കിയ ശബ്ദസന്ധ്യകൾ, എന്നുമെന്നും അനുസ്മരിപ്പിക്കും അന്നു കണ്ട കൊലക്കളം, മർത്യസൗഹൃദ ജീവിതത്തിൻ്റെ രക്തമൂറ്റിയ സംഭവം, വിശ്വസംസ്കാര മേഖലകളെ വിസ്മയിപ്പിച്ച സംഭവം, അക്രമത്തിൻ്റെ തോക്കുചൂണ്ടലിൽ അസ്തമിച്ചുവോ ഭാവുകം, കാരിരുമ്പടിക്കൂടുകൾക്കുള്ളിൽ നീരിനീരിദ്ദിവാനിശം, ആയിരങ്ങൾ തൻ ഭാഗധേയത്തിന്നാരവിശ്രമം വാണുവോ, പ്രേമജീവിതഗാനഗന്ധർവനാമുനീന്ദ്രനെ നിത്യവും അങ്ങകലയായി കാണുവതുണ്ടൊരന്തിനക്ഷത്രമായി ഞാൻ. രണ്ട്. മഞ്ഞിൽ കുളിച്ചു കുളിച്ചു കുളിർന്നു നിൽക്കുന്ന പ്രഭാതം. ഗ്രാമവൃദ്ധകൾ വട്ടമിട്ടിരുന്ന തീ കായുകയാണ്. മണമൂറുന്ന മരച്ചില്ലകൾ തട്ടി കുളിർകാറ്റ് കഥ പറയുന്നു. ബാലഭാസ്കരൻ അവയെ പൊന്നോലകളിൽ പകർത്തുന്നു. അത്ഭുത പ്രവൃത്തികൾ സിദ്ധികൾ ഇവയില്ലാതെ അത്ഭുത മനുഷ്യനായി ജീവിച്ചു ഭവാൻ മാത്രം, ഞങ്ങളിലൊരുവൻ്റേതായിരുന്നില്ലേ ധീമൻ മംഗളാത്മകമങ്ങേ ജീവിതം ശ്രമപൂർണം, മാരകായുധങ്ങൾക്കു കീഴ്വഴങ്ങിയ ലോകം ചോരകൊണ്ടനുവേലം ചരിത്രം രചിക്കുമ്പോൾ, സത്യവും അഹിംസയും കൊണ്ടധികാരത്തിൻ്റെ മർദ്ദനക്രമങ്ങളെ ചെറുത്തു ഭവാൻ മാത്രം, ഭാവിയെ സൃഷ്ടിക്കുന്ന സംസ്കാര പാരമ്പര്യം ഭാരതത്തിനു നേടിത്തന്ന ധാർമ്മിക ബോധം, അങ്ങയിൽ ജനിച്ചുയർക്കൊള്ളുകയാണിന്നും ശാസ്ത്രസങ്കരയുഗായുഗാന്തരങ്ങൾക്കുള്ളിൽ കൂടി, അവയെ ജീവിപ്പിക്കാൻ വളർത്താൻ പുലർത്തുവാൻ അനുയായികൾ ഞങ്ങൾ മുന്നോട്ടൊന്നിറങ്ങട്ടെ. മൂന്ന്. ഹായ് റാം, ഹായ് റാം. അവർ തീർത്ഥയാത്രക്കാരാണ്. കുടിലുകളിലേക്ക് അവർ മടങ്ങിവരുന്നു. ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും സിഖുകാരനും അതിൽ ഉൾപ്പെടുന്നു. അവർ ഉറക്കെ പാടുകയാണ്. ധന്യധന്യരായ ഞങ്ങൾ ദില്ലിയിൽ ചരിത്രത്തിൻ പുണ്യമംഗളധർമ്മ വിഗ്രഹം ദർശിച്ചപ്പോൾ, സത്യത്തിൽ അഹിംസയിൽ ത്യാഗത്തിൽ പ്രതിഷ്ഠിച്ച മർത്യസംസ്കാരത്തിൻ്റെ പാവന സാക്ഷാത്കാരം, നാളത്തെ ശതലക്ഷം കുഗ്രാമഗൃഹങ്ങളിൽ നാടുറന്നാരാധിക്കും ആ പ്രേമ ഗംഭീരനെ, കൈരാട്ടിൽ കലാസ്വാദ്യ വിപ്ലവഗാനങ്ങളാൽ കൈവരുത്തുക നമുക്കൈക്യ ഭാരതഭാഗ്യം.